ഫാബേഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ധാവണി സെറ്റ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുത്ത ധാവണിയാണ് ഇത്. ഫിനിഷ് ആകാത്ത ഒരു സെറ്റാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. സ്കേർട്ട്, ധാവണി, ബ്ലൗസ് ഇങ്ങനെ സെറ്റായിട്ടാണ് കൊടുക്കുന്നത്. ഇത് കയ്യിലിനി ബീഡ്സ് വർക്ക് വരാനുണ്ട്. ഈ മാല നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. 200 റുപ്പീസ് റേറ്റേ ഉള്ളൂ. ഇയറിങ്സും കൂടെയുണ്ട്. ഇതൊരു ഗ്രീൻ കളറ് ഫിനിഷായ സെറ്റാണ്. ബിലോ 2000 റേഞ്ചിൽ നമുക്കിത് കൊടുക്കാൻ പറ്റും. Please share, like and subscribe. Thank you for watching.